ശ്രീമദ് നാരായണീയം ദശകം 33 അംബരീഷചരിതം. വൈവസ്വതാഖ്യമനുപുത്ര നഭാഗജാത നാഭാഗനാമക നരേന്ദ്രസുതോംബരീഷ സപ്താർണവാവൃതമഹീദയിതോ ബിരേമേ ത്വത്സംഗിഷു ത്വയിജമഗ്നമനാ സദൈവ ത്വത്പ്രീതയേ സകലമേവ വിദന്വതോസ്യ ഭക്ത്യൈവ ദേവന ചിരാത് അഭൃതാ പ്രസാദം യേനാസ്യ യാചനം ഹൃദേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാരസഹസ്രധാരം സാദ്വാദശീ വ്രതമഥോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനെ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിദന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം തത്രാധപാരണദിനെ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും മൃതശ്ച സനൃപേണ പരാർത്തിശീലോ മന്ദം ജഗാമയമുനാം നിയമാൻ വിധാസ്യൻ രാജ്ഞാധപാരണമുഹൂർത്തസമാപ്തിഖേദാത് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോ ധൃതജഠോ വിതതാനകൃത്യാം കൃത്യാം ച താം അസിധരാം ഭുവനം ദഹന്തീം അഗ്രേ അഭിവീക്ഷ്യ നൃപതിർന പദാച്ചകമ്പേ ത്വത്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത് ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കാകാലചക്രമധിലംഘയതീത്യപാസ്താ സർവം യയൗ സ ച ഭവന്തമവന്തതൈവ ഭൂയോ ഭവന്നിലയമേത്യ മുനിം നമന്തം പ്രോജേ ഭവാൻ അഹം ഋഷേ നനു ഭക്തദാസ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസൗ അനൗഷീത് ചക്രേ ഗദേ മുനിരദാത് അഖിലാശിഷോസ്മൈ ത്വത്ഭക്തിമാഗസി കൃതേപി കൃപാം ജശംസൻ രാജാ പ്രതീക്ഷ്യ മുനിം ഏകസമാം അനാശ്വാൻ സംഭോജ്യ സാധു തം ഋഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപ ച സമാം പവനേശപായാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.